എല്ലാവർക്കും മലയാളം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യുമ്പോൾ ഒരു അടിപൊളി അൺബോക്സിംഗ് വീഡിയോ ആണ്. അത് കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് വന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് വൈകിപ്പിക്കുന്നതിൽ അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. നമുക്ക് നോക്കാം ഇതിൽ സേഫ് ആയിട്ട് വന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഇത് കാണുമ്പോൾ ഡാമേജ് ഉള്ള പോലെ തോന്നുന്നുണ്ട്, പക്ഷെ നമുക്ക് നോക്കാം. ഡാമേജ് ഒന്നും ഇല്ല. ഡാമേജ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമുക്ക് നോക്കാം. എല്ലാ സേഫ്റ്റിയിലാണ് അവർ തന്നിരിക്കുന്നത്. ഈ ബബിൾസ് ഉള്ളതുകൊണ്ട് അത്ര പേടിക്കേണ്ട ആവശ്യമില്ല. ഈ പെട്ടിൻ്റെ പ്രശ്നമാണ്, അതാണ് ഇങ്ങനെ ഡിസൈനൊക്കെ. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ക്ലൂ കിട്ടിയിട്ടുണ്ടാവും ചിത്രം കാണുമ്പോൾ. ചിത്രത്തിൽ തന്നെ ഉണ്ട് നിങ്ങൾക്ക് ഉദ്ദേശിച്ച സാധനം. അപ്പോൾ ഇനി തുറന്ന് നോക്കാം നമ്മുടെ സാധനം എന്താണെന്ന്. നമ്മുടെ ട്രൈപോഡ്, ഇതാണ് സംഭവം. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും തോന്നുന്നു. ഇതാണ് സംഭവം, ട്രൈപോഡ്. എന്തോ ഒരു ഹൈറ്റൊക്കെ കൂട്ടാൻ തന്നിട്ടുണ്ട്. ഇത് ഇത്ര വർക്കാവുള്ളൂ എന്നിട്ട് തോന്നുന്നു. നമ്മൾ വീണ്ടും വീണ്ടും ചതിക്കപ്പെട്ടു. ഇതൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്യണം. ചതിക്കപ്പെട്ടു ഫ്രണ്ട്സ്. ഷെറ്റ്, ഞങ്ങൾ നല്ല ഹൈറ്റുള്ളതുകൊണ്ടാണ് ഇത് ഓർഡർ ചെയ്തത്. ഇവിടെ വീണ്ടും നമ്മൾ ചതിക്കപ്പെട്ടിരിക്കുന്നു. ഇതേപോലെ അന്നൊരു ഡ്രിമ്മറിൻ്റെ വീഡിയോ അന്നൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ വീണ്ടും ചതിക്കപ്പെട്ടു. കളർ മാറി മാറിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി വേറെ വല്ലതൊക്കെ തിരിഞ്ഞാൽ നോക്കാം. വേസ്റ്റഡ്. ഫ്രണ്ട്സ്, നമുക്ക് ഇത്രേ ഉള്ളൂ. ഇല്ലടാ, അടിയിലാണ് ഫ്രണ്ട്സ്. ഇത് അടിയിലാണ് ആക്കാൻ പറ്റുന്നത്. ചതിക്കപ്പെട്ടിട്ടില്ല. ഓ മൈ ഗോഡ്, ഇതെല്ലാം ഫിറ്റ് ചെയ്യേണ്ടതാണ് ഫ്രണ്ട്സ്. ഓ, ഇത്രയും നല്ല ഹൈറ്റ് ആകുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടെന്നില്ല. ഇത്ര ഹൈറ്റാണ്. റിവേഴ്സ് പോയി കാട്ടിത്തരാം. ഈ ഹൈറ്റ് സ്റ്റാൻഡാണ് ഞങ്ങൾക്ക് വേണമെന്നുണ്ടായിരുന്നത്. ഇതിപ്പോൾ കറക്റ്റ് സ്റ്റാൻഡായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു മിനി സ്റ്റാൻഡ് ആകുമെന്ന് വിചാരിച്ചു, പക്ഷെ കറക്റ്റ് സ്റ്റാൻഡായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, വെറുതെ അല്ല ഫ്രണ്ട്സ്, ഇത് നമ്മൾ ചതിക്കപ്പെട്ടു. ഒരു സ്റ്റാൻഡ് പൊന്തിയിട്ടുണ്ട്. Close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we ഇത് മുമ്പൊക്കെ ഞാനായിരുന്നു ക്യാമറമാൻ, അതുകൊണ്ട് എനിക്ക് അത്ര പ്രസന്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഞാനും പ്രസന്റ് ചെയ്യാൻ വന്നിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഞങ്ങളുടെ ഈ ട്രൈപോഡ് അൺബോക്സിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചാനൽ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ മറക്കാതെ എനേബിൾ ചെയ്യണം. അപ്പോൾ ഇതിൽ നല്ല വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും കാണും. ഫിക്സ് അവർ ചാനൽ മലയാളി മീഡിയ സൈനിങ് ഓഫ്.